ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പോൾ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലേട്ടനാണെങ്കിൽ ഹരിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവിയും ശിവനും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പറയാണ് ഹരി അവൻ കുറച്ച് നേരം സമാധാനത്തോടെ കുഞ്ഞിൻ്റെയും അപ്പൂൻ്റെ ഒക്കെ കൂടി ഇരിക്കട്ടെ. എന്തായാലും ദേവി നീ ഒന്ന് ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്കൂ കേട്ടോ. അപ്പൂനെ കാര്യങ്ങൾ അവിടുത്തെ എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയാമല്ലോ. ആ, നന്നായി കഥ. ഇന്നലെ തന്നെ അപ്പു വിളിച്ചത് അവൾ എത്ര പേരെ കണ്ണുവെട്ടിച്ചായിരിക്കും. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പോലും അപ്പൂന് കിട്ടിയില്ല. അപ്പോഴാ ഇപ്പം വിളിക്കാൻ പോയത്. ഇഷടാ, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? അവളുടെ സ്വാതന്ത്ര്യമൊക്കെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അവരാരാ? ആ ഹോം നേഴ്സും കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ രാജു ശരിക്കും വലങ്കയാണെന്ന് കൂട്ടിയാൽ മതി. അങ്ങനെ ഇപ്പോൾ പറഞ്ഞാൽ പറ്റുന്ന കാര്യമാണോ? അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അപ്പൂനും കുഞ്ഞിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും അങ്ങോട്ട് ചെല്ലുന്നു. ചെന്നിട്ട് തമ്പിക്കും രാജേശ്വരിക്കും കണക്കിനങ്ങ് കൊടുക്കുന്നു. ഇനി മുന്നും പിന്നും ഒന്നും നോക്കാനില്ല. ആഹാ ബാലേട്ടാ, കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സോൾവ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കിനും ബാലേട്ടൻ എന്താ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുകയാണോ? ദേവി താൻ പറയുന്ന പോലൊന്നും അല്ല. എത്രാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ സഹിക്കണേ. എല്ലാത്തിനും ഒരു പരിധിയില്ലേ? അപ്പോൾ ഉടനെ ശിവൻ ചോദിക്കുന്നുണ്ട്, അല്ല ബാലേട്ടാ, 90 വരെ നിൽക്കണമെന്ന് നിർബന്ധം കേട്ടോ അപ്പുവേട്ടതി. അത് പിന്നെ 90 വരെ നിൽക്കണമെന്നാണ് നാട്ടു നടപ്പ്. പിന്നെ വേണമെങ്കിൽ വരാം, അപ്പോൾ വിചാരിച്ചാൽ വേണമെങ്കിൽ വരാം, അത്രേ ഉള്ളൂ എന്ന് ദേവിയും പറയാം കേട്ടോ. പിന്നീട് ബാലനാണെങ്കിൽ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോൺ ചെയ്തിട്ട് എവിടായി, എത്താറായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഇത് ഇവരെവിടെ പോയേക്കുവാ, എത്ര നേരം കാത്തു നിൽക്കുന്നു എന്ന് ബാലനും പറയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവി ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ടാ ഗേറ്റിങ്കിൽ തന്നെ നോക്കി നിൽക്കുന്നത്, ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ, അതോ ഹരി വരുന്നതും കാത്തു നിൽക്കുകയാണ്? അതൊന്നുമില്ല, ഞാൻ ചുമ്മാ നോക്കിയെന്നുള്ളൂ. അല്ലല്ല, ആരോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ ബാലേട്ടാ? അതേ ഉണ്ട്, അതൊക്കെ ഒരു സർപ്രൈസോ? ആരാന്ന് പറ ബാലേട്ടാ. എടോ, സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അതങ്ങനെ പറയാൻ പറ്റുമോ? അല്ല ബാലേട്ടാ, എനിക്ക് ടെൻഷനാവുന്നു. എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? സർപ്രൈസ് എന്ന് പറയുമ്പം ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ? എന്താന്നൊക്കെ ഉള്ള, അല്ലാതെ താനെന്തിനോട് ടെൻഷൻ അടിക്കുന്നത്? ഞാനിപ്പോൾ ഇങ്ങനെ ആണോ, എന്ന് മുതൽ, ഇപ്പം മുതൽ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പച്ചിയാണെങ്കിൽ ഉമ്മറത്തിരുന്ന് കാര്യമായിട്ട് തന്നെ പത്രവായനയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ തമ്പിയാണെങ്കിൽ ജോഗിങ് ഒക്കെ കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ എക്സസൈസൊക്കെ ചെയ്യുകയാണ്. ആഹാ, ഇതെന്താ തമ്പി പുതിയൊരു ഭാവത്തിൽ? ഇത് പുതിയ ഭാവമൊന്നും അല്ല ചേച്ചി, പണ്ട് മുതലേ ഉള്ളതായിരുന്നു. പിന്നെ കുറച്ച് കാലമായിട്ട് എല്ലാം നിർത്തിയേക്കുമായിരുന്നു. ഒന്നിനും ഒരു മൂടും താല്പര്യവും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ എൻ്റെ ചെറുമകളൊക്കെ വന്നില്ലേ, അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് കാലം കൂടെ ജീവിക്കണ്ടേ. ഇപ്പോൾ നമ്മൾ ഓരോ ആരോഗ്യ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് സൈഡായിട്ട് അതെല്ലാം കുറച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ തന്നെ അങ്ങ് ചെയ്യുവാണെങ്കിൽ ആയുസ്സോടെ ഇരിക്കാമല്ലോ. എൻ്റെ ചെറുമകളുടെ കൂടെ കുറേ കാലം എനിക്ക് ജീവിക്കാമല്ലോ. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും നീ പോകില്ല തമ്പി. ഒരു 100 വയസ്സ് വരെ എൻ്റെ അനിയൻ ഇവിടെ ജീവിക്കും. അത്രയ്ക്കൊന്നും വേണ്ട ചേച്ചി, കുറച്ച് കാലം മതി. സന്തോഷത്തോടെ എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് ജീവിക്കണം. അതൊക്കെ നടക്കൂടോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും അവിടേക്ക് ഹരി വരുന്നത്. ഹരിയെ കണ്ട് പെട്ടെന്ന് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കുകയാണ്. ഹരിയാണെങ്കിൽ പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങി അവിടെ തന്നെ കാറ് ചാരി നിൽക്കുകയാണ്. പെട്ടെന്ന് തമ്പിയും രാജേശ്വരിയും അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ഹരി നീ വന്നോ? ഇന്നലെ നീ പോയത് ഓർത്തിട്ട് അപ്പൂന് ആകെ സങ്കടവും വിഷമവും ഒക്കെ ആയിരുന്നു. നീ പറയാതെ പോയല്ലോ, അതിൻ്റെ വിഷമത്തിലൊക്കെ ആയിരുന്നു. കുറച്ച് ബിപിയും കൂടി. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ നോർമലായി. അവളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും നീ ചെയ്യാതിരിക്കുക ഹരി. എന്തായാലും നീ ഇന്ന് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ തന്നെ നീ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ എന്തായാലും നീ വന്നുവല്ലോ, അപ്പോൾ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ എന്നൊക്കെ തമ്പിയും രാജേശ്വരിയും മാറി മാറി പറയുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ചെവി കൊടുക്കാതെ നിൽക്കുകയാണ് നമ്മുടെ ഹരിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അവർ പറഞ്ഞത് കേട്ട് അങ്ങനെ തന്നെ ആ കാറിൽ ചാരി നിൽക്കുകയാണ്. ആ സമയത്തായിരിക്കും പെട്ടെന്ന് നമ്മുടെ ഹോം നേഴ്സ് മല്ലിക രാജേശ്വരി മേഡം ഒന്നിങ്ങി വന്നേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ രാജേശ്വരി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ മല്ലിക പറയാണ്, അപ്പു ഡ്രസ്സൊക്കെ എടുത്തു വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയാൻ കേട്ടോ. പെട്ടെന്ന് രാജേശ്വരിയും അതുപോലെ തന്നെ തമ്പിയും കൂടെ അപ്പൂൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പൂൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അപ്പു ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ മോളെ, എന്താ നീ കാണിക്കുന്നത്? ഈ ഡാഡിയെ വിട്ട് നീ പോകുകയാണോ? അതും 90 കഴിയാതെ. 90 വരെ നീ ഇവിടെ അല്ലേ നിൽക്കേണ്ടത്? പിന്നെ നിൻ്റെ ആരോഗ്യസ്ഥിതി നീ നോക്കണ്ടേ? കുഞ്ഞുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊന്നും പാടില്ല. നിനക്ക് നോർമൽ അല്ലായിരുന്നു, ഓപ്പറേഷനായിരുന്നു, അതും കൂടി നീ ഒന്ന് ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ ഡാഡി ഇനി അതൊന്നും പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് ഡാഡി വിചാരിക്കേണ്ട. ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വണ്ടിക്ക് തന്നെയല്ലേ വന്നത്. എന്നിട്ട് എനിക്ക് ഇതുവരെയായിട്ടും എനിക്കോ എൻ്റെ കുഞ്ഞിനോ ഒരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ. അതുപോലെ തന്നെയുള്ളൂ ഇതും. ഞാനിപ്പോൾ ദൂരയാത്രയൊന്നുമല്ല പോകുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. ഇനി ഞാൻ അവിടെ നിന്നോളാം. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉടനെ രാജേശ്വരിയും പറയുന്നുണ്ട്, ഇപ്പം എന്താ നീ ഇങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്നത്? നീ ഇപ്പോൾ പോയാൽ
ഇവിടെ എന്താ നിൻ്റെ മമ്മിക്കും അതുപോലെ എൻ്റെ ഡാഡിക്കും എന്തുമാത്രം വിഷമാകും, അവർക്കതൊരു നാണക്കേട് പോലെ ആവത്തില്ലേ, അവരുടെ ചെറുമകളെ കൊഞ്ചിക്കേണ്ട സമയത്ത് നീ അങ്ങോട്ടേക്ക് പോയാൽ എന്താ അപ്പൂ ഇത് എന്നൊക്കെ പറഞ്ഞു. ഇല്ല, ഞാൻ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, ഞാൻ ഉറച്ച തീരുമാനം എടുത്തിട്ട് തന്നെയാണ് ഹരീനെ വിളിച്ചത്, ഞാൻ എന്തായാലും ഇവിടുന്ന് പോവുകയാണ്. എൻ്റെ വീട്ടുകാർ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നിങ്ങൾ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കാതെ അവരെ അപമാനിച്ച് ഇറക്കി വിടാൻ ശ്രമിച്ചില്ലേ, എന്നിട്ട് എങ്ങനെയൊക്കെയോ കുഞ്ഞിനെ കാണിപ്പിച്ച് കഴിഞ്ഞിട്ടോ അവരുടെ മനസ്സ് വേദനിപ്പിച്ചില്ലേ നിങ്ങൾ ഇറക്കി വിട്ടത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാ കണ്ടീഷൻസോടു കൂടിയാണ് ഞാനിവിടെ സന്തോഷത്തോടെയല്ലേ ഞാൻ കയറി വന്നത്. പക്ഷേ ഡാഡി ആ കണ്ടീഷൻസ് എല്ലാം തെറ്റിച്ചു. ഡാഡിയെ കൊണ്ട് ഇങ്ങനെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഡാഡിയുടെ ഈ പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു രണ്ടുപേർക്കും നല്ല തക്ക മറുപടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഉടനെ മല്ലികയും വന്നിട്ട് അപ്പൂനോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. അപ്പു മേഡം, രാജേശ്വരി മേഡം, അപ്പു മേഡത്തിൻ്റെ ഡാഡിയൊക്കെ പറയുന്ന കേൾക്ക്, ഈ ഒരു അവസ്ഥയിൽ അപ്പു മേഡം പോകണ്ട, കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമുക്ക് സോൾവ് ചെയ്യാമെന്ന്, എല്ലാം പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, എടുത്ത് ചാടി ഇപ്പം അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല, ആരും പറയേണ്ട കേൾക്കണ്ട, എനിക്ക് ഒരു കാര്യമില്ല, ഹരി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിരിക്കും, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണല്ലോ, ഞാൻ ഡാഡിയോട് പറഞ്ഞതാ ഈ ഡാഡിയുടെ പെങ്ങളെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ, അപ്പോൾ ഡാഡിക്ക് അതും കഴിയില്ല, അപ്പോൾ പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുക, ഇനി എനിക്ക് ഒരു തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നമ്മുടെ അപ്പു ഇറങ്ങുകയാണ്. അപ്പോൾ ഉടനെ ഹരിയോട് മല്ലികയോട് പറയുന്നുണ്ട്, മല്ലിക ചേച്ചിക്ക് ഇച്ചിരിയെങ്കിലും ഒരു ദയുണ്ടെങ്കിൽ ഈ ഒരു പെട്ടി എടുത്ത് കാറിലേക്ക് വെച്ച് തരും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പൂൻ്റെ മമ്മിയാണെങ്കിൽ പനി പിടിച്ച് കിടക്കുകയായിരിക്കുമേ. അപ്പോൾ നമ്മുടെ രാജേശ്വരി പറയുന്നുണ്ട്, മമ്മിക്ക് അംബികയ്ക്ക് എന്തുമാത്രം വിഷമാകും, മമ്മിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതോർത്ത് അപ്പച്ചി ടെൻഷൻ അടിക്കണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ അംബികയ്ക്കാണെങ്കിൽ നല്ല പനിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതും അപ്പച്ചിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പച്ചി അംബികയ്ക്ക് പനി വന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ തമ്പിയോട് പറഞ്ഞത്, നമ്മളെന്തായാലും ഇപ്പം അംബികയ്ക്ക് പനി വന്നത് എന്തായാലും നന്നായി, അതാകുമ്പോൾ അപ്പൂൻ്റെ റൂമിലേക്ക് ഒത്തിരി അങ്ങേക്ക് കയറി ചെല്ലത്തില്ലല്ലോ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് തണുക്കുകയും ചെയ്യും എന്ന സന്തോഷത്തിലിരിക്കുമ്പോഴായിരിക്കും അപ്പുവിൻ്റെ ഈ ഒരു മടങ്ങിപ്പോക്ക് കേട്ടോ. അങ്ങനെ തമ്പി പറയുന്നതൊന്നും കേൾക്കാതെ അപ്പു കുഞ്ഞിനെ ആയിട്ട് വെളിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ഡാഡിയാണെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, കരഞ്ഞ് പറയുന്നുണ്ട്, മോളെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാം, നീ ഇപ്പോൾ കുഞ്ഞുമായിട്ട് ഇവിടുന്ന് പോകല്ലേ, ഈ ഡാഡിയെ നീ വിഷമിപ്പിക്കല്ലേ, ഡാഡിയുടെ സ്നേഹം നീ തിരിച്ചറിയുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് പുറകെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അപ്പു പറയുന്നുണ്ട്, എൻ്റെ ഡാഡിക്കും മമ്മിക്കും എപ്പോൾ വേണമെങ്കിലും അവിടേക്ക് വരാം, എന്നെയും കുഞ്ഞിനെയും കാണാം, പക്ഷേ ഞാനിവിടെ നിൽക്കില്ല. അതുപോലത്തെ ഓരോ കാര്യങ്ങളാണ് ഡാഡി ചെയ്യുന്നത്, എത്രയൊക്കെ ശ്രമിച്ചാലും ഡാഡിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റം വരുന്നില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് എൻ്റെ വീട്ടുകാരെയും കൂടെ നോക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പു കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹരിയുടെ കാറിലേക്ക് കയറുകയാണ്. തമ്പിയാണെങ്കിൽ ആകെ വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഹരിയാണെങ്കിൽ ബാലനെ വിളിച്ച് പറയുന്നുണ്ട്, ബാലേട്ടൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ട് എന്ന് പറയാണ്. ബാലേട്ടൻ എവിടെയും പോകില്ല, ഞാനിപ്പോൾ അവിടേക്ക് വരും, അവിടെ തന്നെ കാണണേന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവി വന്നിട്ട് ആരാ ബാലേട്ടാന്ന് ചോദിക്കുമ്പോൾ ഹരിയാണ്. ഹരി എന്തോ ഇവിടെ തന്നെ കാണണം, ഹരി ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞു, വന്നു കഴിഞ്ഞിട്ട് പോകാവുള്ളൂ എന്നും പറഞ്ഞു. എന്താ കാര്യമൊന്നും അറിയില്ലല്ലോ, അയ്യോ ഇനി അവിടെ എന്തെങ്കിലും വിഷയം നടന്നോ, വിഷയം നടന്നതായിട്ടൊന്നും തോന്നുന്നില്ല, അങ്ങനെ അപ്പു അതിന് സമ്മതിക്കുമോ, ഇത് വേറെന്തോ ആണെന്ന് തോന്നുന്നു, എന്തായാലും അവൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അവിടേക്ക് ശത്രു ഒരു വലിയൊരു വണ്ടിയൊക്കെ പിക്കപ്പ് വാനൊക്കെ വിളിച്ചുകൊണ്ട് വരണത്. അത് കാണുമ്പോഴത്തേക്കിനും എത്തിയോയെന്ന് ചോദിച്ചുകൊണ്ട് ബാലേട്ടനും അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ അപ്പുവിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു തൊട്ടിൽ പണിയിപ്പിച്ചതായിരുന്നു ബാലൻ കേട്ടോ. ആ ഒരു സർപ്രൈസും കാത്തായിരുന്നു ബാലൻ ഇത്രയും നേരം നിന്നത്. അങ്ങനെ ആ തൊട്ടിയും കൊണ്ട് ശത്രു വരികയാണ്. അത് കാണുമ്പോൾ നമ്മുടെ ദേവിക്ക് ഒരുപാട് സന്തോഷമാകാണ്. ദേവി, അയ്യോ ഇതെന്താ ബാലേട്ടാ കുഞ്ഞിന് തൊട്ടിൽ, ഇതാണല്ലേ അപ്പോൾ സർപ്രൈസ് എന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞാൽ തൊട്ടിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അഞ്ചും വിഷുവിനും ഒക്കെ വന്നിട്ട്, ബാലേട്ടാ ഇപ്പോഴേ ഇത് വാങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നോ, അപ്പോൾ എടുത്ത് വരാൻ ഇനിയും സമയം എടുക്കില്ല എന്ന് ശിവൻ ചോദിക്കുമ്പോൾ ഉടനെ ബാലൻ പറയുന്നുണ്ട്, അമ്മാമ്മ ഇത് പണിത് തീർന്നു എന്ന് പറഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് ഇത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഒരു എന്തോ ഒരു ഇതായിരുന്നു, പെട്ടെന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, എന്തായാലും ഇതിവിടെ കിടക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ ഓരോ ഓർമ്മയും നമുക്ക് ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാലനും ദേവിയും വളരെ സന്തോഷത്തിൽ അത് അകത്തേക്ക് കൊണ്ടുവെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശത്രുവിനോട് പറഞ്ഞിട്ട് അവിടെ നിൽക്കും, ഞങ്ങളിത് കൊണ്ടുവച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശത്രു വന്നിട്ട് വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, ബാലേട്ടാ വേഗം പറഞ്ഞേന്നും പറഞ്ഞായിരിക്കും വിടുന്നത്. ഈ തൊട്ടിൽ കൊണ്ട് നമ്മുടെ ദേവിയുടെയും ബാലൻ്റെ റൂമിലായിരിക്കും കേട്ടോ ഇടുന്നത്. എന്നിട്ട് ആ തൊട്ടിൽ ഇങ്ങനെ ദേവി പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ബാലൻ പറഞ്ഞിട്ട്, ഇനി ഞാൻ താരാട്ട് പാടാനോ, എനിക്കൊന്നും അറിയില്ല, പിന്നെ എല്ലാ അമ്മമാരും അറിഞ്ഞുകൊണ്ടാണോ പാട്ട് പാടുന്നത്, എല്ലാ സംഗീതമൊക്കെ പഠിച്ചിട്ട് എല്ലാ അമ്മമാരും അവരുടെ നാവിൽ നിന്ന് വരുന്ന
ആ ഒരു പാട്ട് അത് ആ ഒരു താരാട്ട് പാട്ട് അതിനൊരു പ്രത്യേക സുഖമാണോ അത് കേട്ട് കുഞ്ഞുമണികൾ സുഖമായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ താനും പഠിച്ചോണം. ആഹാ അപ്പോൾ എനിക്ക് മാത്രമല്ല അത് ബാലേട്ടനും ആവാം, ആ ഞാനും പാടും എന്ന് പറയുമ്പോഴത്തേന് ഓണവില്ല് മാത്രം വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നല്ല പരസ്പരം നല്ല സന്തോഷത്തിലിരിക്കായിരിക്കുമേ. ഇപ്പോൾ വണ്ടിക്കാരനാണ് അവിടെ കിടന്ന് ഓണടിക്കുന്നുണ്ട്. ഉടനെ ശത്രു ചോദിക്കുന്നു ഈ ബാലേട്ടൻ ഇത് എവിടെ പോയി. അത് പിന്നെ രണ്ടുപേരും ഇനി കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തി താരാട്ടൊക്കെ പാടി ഉറക്കിയിട്ടേ ഇനി വരികയുള്ളൂ എന്നിങ്ങനെ അഞ്ച് പറഞ്ഞ് കളിയാക്കാണ്. ആ സമയത്ത് ശത്രു ചോദിക്കുന്നുണ്ട്, ഹരിയേട്ടൻ തൊട്ടിലൊക്കെ വാങ്ങിച്ചു, ഇനി നിങ്ങളിങ്ങനെ ബിസിനസ്സൊക്കെ ആയിട്ട് നടന്നാൽ മതിയോ, ഒരു തൊട്ടിലൊക്കെ വാങ്ങണ്ടേ ശിവ എന്ന് ചോദിക്കുമ്പോൾ ശിവനാണെങ്കിൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് ചമ്മി നിൽക്കുകയാണ് നമ്മുടെ അഞ്ജലിയുടെ മുമ്പിൽ. പെട്ടെന്ന് തന്നെ ഇവനെ ഒരു കാര്യം ഇവനെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുവിനെ അടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അഞ്ജലി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും അപ്പു ഇന്ന് സ്വാതന്ത്ര്യത്തിലെത്തും. അങ്ങനെ വളരെ രസകരമായ മുഹൂർത്തങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.